ലാഭക്ഷമത അനുപാതങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഗ്രോസ് പ്രോഫിറ്റ് അനുപാതം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. അതുപോലെ ഓപ്പറേറ്റിംഗ് അനുപാതം, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് അനുപാതം, നെറ്റ് പ്രോഫിറ്റ് അനുപാതം, ഈ നാല് അനുപാതങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇനി നമ്മൾക്ക് പറയാനുള്ളത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, റിട്ടേൺ ഓൺ നെറ്റ് വർത്ത്, ഏണിംഗ് പെർ ഷെയർ, ബുക്ക് വാല്യൂ പെർ ഷെയർ, ഡിവിഡൻഡ് പേ ഔട്ട്, പ്രൈസ് ഏണിംഗ് അനുപാതം. ഈ അനുപാതങ്ങളാണ് ഇനി നമ്മൾക്ക് പറയാനുള്ളത്. അതിൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് അനുപാതം നോക്കാം. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത തുകയിൽ നിന്ന് എത്ര വരുമാനം കിട്ടുന്നു എന്നാണ് നോക്കുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആകെ മുതൽ മുടക്കാണ് ഇൻവെസ്റ്റ്മെൻറ്റ്. ആകെ മുതൽ മുടക്കിൽ എത്ര വരുമാനം അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്, എത്ര ഏണിങ്സ് ലഭിക്കുന്നുണ്ട് എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫോർമുല നോക്കൂ. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഇസിക്വൽ ടു പലിശയ്ക്കും നികുതിക്കും മുമ്പുള്ള ലാഭം. അപ്പോൾ ഈ ലാഭത്തിൽ നിന്ന് നികുതിയും പലിശയും കൊടുത്ത ശേഷമാണ് കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സിന് ലാഭവിഹിതം ലഭിക്കുക. അപ്പോൾ പലിശക്കും നികുതിക്കും മുമ്പുള്ള ലാഭം ഡിവൈഡ് ബൈ മുതൽമുടക്ക്. മുതൽമുടക്ക് എന്ന് പറഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സ് ഫണ്ടും ലോങ് ടേം ലോണുകളും ഉൾപ്പെടുന്നതാണ് മുതൽമുടക്ക്, ഇൻറ്റു ലാഭം, സോറി ഇൻറ്റു 100. ഇനി അതിൻ്റെ ഇംഗ്ലീഷ് വാക്കുകൾ നോക്കൂ. എന്താണ് പ്രോഫിറ്റ് ബിഫോർ ഇൻട്രസ്റ്റ് ആൻഡ് ടാക്സ് ഡിവൈഡ് ബൈ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് ഇൻറ്റു 100. ഇതാണ് ഫോർമുല. ഇത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൻ്റെ ചുരുക്കം ROI എന്നാണ്, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇനി അടുത്തത് റിട്ടേൺ ഓൺ നെറ്റ് വർത്ത്. നെറ്റ് വർത്ത് എന്ന് പറഞ്ഞാൽ ഓഹരി ഉടമകളുടെ ബിസിനസ്സിലുള്ള ഫണ്ടിനാണ് നെറ്റ് വർത്ത് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓഹരി ഉടമകളുടെ ബിസിനസ്സിലെ ഫണ്ട് എത്രയാണ് അതിനാണ്. അപ്പം ഇവിടെ നോക്കൂ, അതിൻ്റെ ഫോർമുല നോക്കൂ. ഫോർമുല നികുതിക്ക് ശേഷമുള്ള ലാഭം, നികുതിക്ക് ശേഷമുള്ള ലാഭം എന്ന് പറഞ്ഞാൽ പലിശക്കും നികുതിക്കും ശേഷം ഉള്ള ലാഭം, ഏറ്റവും അവസാനത്തെ ലാഭം, അതാണ് ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്നത്. ഡിവൈഡ് ബൈ ഓഹരി ഉടമകളുടെ ഫണ്ട് ഇൻറ്റു 100. ഓഹരി ഉടമകളുടെ ഫണ്ട് ഇൻറ്റു 100. അടുത്തതായി ഏണിങ്സ് പെർ ഷെയർ, EPS, ഏണിങ്സ് പെർ ഷെയർ. അതായത് ഒരു ഷെയറിന് എത്ര രൂപ വരുമാനം ലഭിക്കുന്നു എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഏണിങ്സ് പെർ ഷെയർ, അതിൻ്റെ ഫോർമുല സാധാരണ ഓഹരി ഉടമകൾക്ക് ലഭ്യമായ ലാഭം ഡിവൈഡ് ബൈ സാധാരണ ഓഹരികളുടെ എണ്ണം ഇൻറ്റു 100. എത്ര ഓഹരികളുണ്ട്, സാധാരണ ഓഹരികളുടെ എണ്ണം ഇൻറ്റു 100. ഇൻറ്റു 100 എന്ന് പറയുമ്പോൾ പെർസെൻറ്റേജ്. ഒരു ഷെയർ ഹോൾഡർക്ക് കിട്ടുന്നത് 100 രൂപയാണ്. അയാളെ കയ്യിൽ 10 രൂപ, 10 ഷെയറുകളുണ്ട്. അപ്പോൾ 100 × 100 / 10 = 10 ഇൻറ്റു 100. അതിന് 100 കൊണ്ട് പിന്നെ മൾട്ടിപ്ലൈ ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ പെർസെൻറ്റേജ് കാണുന്നത്. ഇനി അടുത്തത് ബുക്ക് വാല്യൂ പെർ ഷെയർ. ബുക്ക് വാല്യൂ പെർ ഷെയർ, ബുക്ക് വാല്യൂ പെർ ഷെയർ എന്ന് പറഞ്ഞാൽ ഒരു ഷെയറിൻ്റെ സാധാരണ ഓഹരിയുടെ ബുക്ക് വാല്യൂ എത്രയാണ് എന്നാണ് കാണുന്നത്. ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നമ്മുടെ അക്കൗണ്ട് ബുക്കിൽ, ബുക്ക് പ്രകാരം ഒരു ഷെയറിന് എത്ര വില ഉണ്ട് എന്നാണ്. മാർക്കറ്റ് വില വേറെയാണ്, ബുക്ക് വില വേറെയാണ്. അപ്പോൾ അക്കൗണ്ട് ബുക്ക് പ്രകാരം ആ ഷെയറിന് എത്രയാണ് വില എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. ബുക്ക് വാല്യൂ പെർ ഷെയർ, സാധാരണ ഓഹരി ഉടമകളുടെ ഫണ്ട്, ബാലൻസ് ഷീറ്റിൽ സാധാരണ ഓഹരി ഉടമകളുടെ ഫണ്ട് എന്ന് പറയുന്നത് സാധാരണ ഓഹരി ഉടമകളും പ്രോഫിറ്റും റിസർവും എല്ലാം കൂടി കൂട്ടിക്കിട്ടുന്ന തുകയാണ് അവരുടെ ഫണ്ട്.
ഡിവൈഡ് ബൈ സാധാരണ ഓഹരികളുടെ എണ്ണം. അതുപോലെ അടുത്തതായി ഡിവിഡൻഡ് പേ ഔട്ട് അനുപാതം. ഡിവിഡൻഡ് പേ ഔട്ട്, ഡിവിഡൻഡ് കൊടുക്കുന്നത് എത്രയാണ്? ഡിവിഡൻഡ് എന്ന് പറഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സിന് പ്രോഫിറ്റിന്റെ ഷെയർ കൊടുക്കും. ആ പ്രോഫിറ്റിന്റെ ഷെയർ കൊടുക്കുന്നതിനാണ് ഡിവിഡൻഡ് എന്നുള്ള പേര് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡിവിഡൻഡ് പേ ഔട്ട് അനുപാതം എന്ന് പറയുന്നത്, ഡിവിഡൻഡ് പേ ഔട്ട് അനുപാതം, ഈ പറയുന്നത് ഡിവിഡൻഡ് പേ ഔട്ട് അനുപാതം ഒരു ഓഹരിക്കുള്ള ലാഭവിഹിതം, ഒരു ഓഹരിക്കുള്ള ലാഭവിഹിതം ഡിവൈഡ് ബൈ ഓഹരിക്കുള്ള ഒരു ഓഹരിക്കുള്ള ലാഭം. അതെന്താന്ന് വെച്ചാൽ കമ്പനി ഒരു ഓഹരിക്ക് എത്ര ലാഭമുണ്ട്, അത് മുഴുവൻ ആ ഓഹരി ഉടമക്ക് കൊടുക്കണമെന്നില്ല, കുറച്ച് പൈസ ബിസിനസ്സിൽ റിസർവാക്കി വെക്കും. അപ്പോൾ മുഴുവൻ പൈസയും ഡിവിഡൻഡായി, ലാഭം കിട്ടിയ മുഴുവൻ പൈസയും ഡിവിഡൻഡായി കൊടുക്കുകയാണെങ്കിൽ 100% കിട്ടും. അല്ല, അതിലൊരു ഭാഗം ബിസിനസ് തന്നെ നിലനിർത്തുകയാണെങ്കിൽ ഇവിടെ പെർസെൻറ്റേജ് 100 താഴേക്ക് വരും എന്ന് മാത്രം. അതാണ് ഡിവിഡൻഡ് പേ ഔട്ട് അനുപാതം. അതുപോലെ അവസാനം നമുക്ക് അവസാനത്തെ റേഷ്യോ ആയിട്ട് വരുന്നത് പ്രൈസ് ഏണിംഗ്, പ്രൈസ് വില അല്ലെങ്കിൽ ഏണിങ്സ് റേഷ്യോ ആണ്. അപ്പോൾ ഓഹരിയുടെ വിപണി വില, ഓഹരിയുടെ വിപണി വില ഡിവൈഡ് ബൈ ഓഹരിക്കുള്ള ലാഭം, അതായത് പ്രൈസിന്റെ, പ്രൈസ് എന്ന് പറയുന്നത് വില, ഏണിങ്സ് എന്ന് പറയുന്നത് ലാഭം അനുപാതം, വിലയും ലാഭവും തമ്മിലുള്ള റേഷ്യോ ആണ് നോക്കുന്നത്. വിലക്കനുസരിച്ച് ലാഭം കിട്ടണമല്ലോ, നല്ല വില ഉണ്ടെങ്കിൽ നല്ല ലാഭം ഉണ്ടാകും, വില കുറയുമ്പോൾ ലാഭം കുറയും, അതാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഓഹരിയുടെ വിപണി വില ഡിവൈഡ് ബൈ ഒരു ഓഹരിക്കുള്ള ലാഭം ഇൻറ്റു 100. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ ഫോർമുലകളാണ്. ഇനി നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ചോദ്യവും ഇതിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള ഫോർമുലയിൽ എന്തൊക്കെയാണോ തന്നത് അതിനാവശ്യമുള്ള രൂപത്തിലുള്ള വിവരങ്ങളാണ് ക്വസ്റ്റ്യനിലും ഉണ്ടായിരിക്കുക. ക്വസ്റ്റ്യനിലും അപ്പോൾ ചെറിയ മാറ്റങ്ങൾ ഉണ്ട് എന്ന് ചുരുക്കം നോക്കൂ. നിർദ്ധാരണം 18, വിശദാംശങ്ങളിൽ നിന്നും താഴെ കൊടുത്തിരിക്കുന്ന അനുപാതങ്ങൾ കണ്ടെത്തുക. ക്വസ്റ്റ്യൻ, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്, വിശദാംശങ്ങളിൽ നിന്നും താഴെ കൊടുത്തിരിക്കുന്ന അനുപാതങ്ങൾ കണ്ടുപിടിക്കുക. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്, റിട്ടേൺ ഓൺ നെറ്റ് വർത്ത്, ഏണിംഗ് പെർ ഷെയർ, ബുക്ക് വാല്യൂ പെർ ഷെയർ, പ്രൈസ് ബാർ ഏണിംഗ് പെർ ഷെയർ, പി ഇ റേഷ്യോ, ഇതാണ് കണ്ടെത്തേണ്ട റേഷ്യോസ് അനുപാതങ്ങൾ. അതിന് തന്ന വിവരങ്ങൾ ഓഹരി മൂലധനം, സാധാരണ ഓഹരികളുടെ മുഖവില 10 രൂപ, അങ്ങനെ 400,000. അപ്പോൾ അത് 400,000 ആണ് മൊത്തമുള്ളത്. അപ്പോൾ എത്ര ഓഹരി ഉണ്ടാകും? ഇതിൽ നിന്ന് ഒരു 0 പോയാൽ 40,000 ഓഹരികൾ ഉണ്ടാകും. അതുപോലെ മുൻഗണന ഓഹരികൾ, 10% മുൻഗണന ഓഹരികൾ, അത് 100,000. ജനറൽ റിസർവ് 184,000. 10% കടപ്പത്രങ്ങൾ, അത് 400,000. ഹ്രസ്വകാല ബാധ്യതകൾ 100,000. സ്ഥിര ആസ്തി 950,000. ഹ്രസ്വകാല ആസ്തി 234,000. ഓഹരിയുടെ കമ്പോള വില, കമ്പോള ഓഹരിയുടെ വിപണി വില, അതാണ് കമ്പോള വില 34. നികുതിക്ക് ശേഷമുള്ള അറ്റ ലാഭം, നികുതിക്ക് ശേഷമുള്ള ലാഭം, വരുമാന നികുതി 50,000. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി ക്വസ്റ്റ്യൻ നോക്കൂ. ക്വസ്റ്റ്യൻ അല്ല, അതിന് ആൻസർ എന്താണ്? ചോദ്യം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റിന്റെ ഫോർമുല എന്താണ്? റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്, അതായത് നികുതിക്കും പലിശക്കും മുമ്പുള്ള ലാഭം ഡിവൈഡ് ബൈ മുതൽ മുടക്ക്. നികുതിക്കും, അത് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഫോർമുല നോക്കൂ. നമ്മൾ ക്വസ്റ്റ്യൻ പഠിച്ച സമയത്ത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്, പലിശക്കും നികുതിക്കും മുമ്പുള്ള ലാഭം ഡിവൈഡ് ബൈ
മൂലധന മുടക്ക് ഇൻറ്റു 100. അപ്പോൾ നമുക്ക് ഇത് കണ്ടെത്തണം, ഇതും കണ്ടെത്തണം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്ന വിവരങ്ങൾ നോക്കാം. ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്, തന്നതിൽ മുതൽ മുടക്ക് തന്നിട്ടില്ലല്ലോ. എത്രയാണ് മുതൽ മുടക്ക് എന്ന് പറയുന്നത്? സാധാരണ ഓഹരികളും മുൻഗണനാ ഓഹരികളും ജനറൽ റിസർവും കടപ്പത്രങ്ങളും ഇതെല്ലാം കൂടി കൂട്ടി കിട്ടുന്ന, ഹ്രസ്വകാല ബാധ്യതകൾ വേണ്ട, അതെല്ലാം കൂടി കൂട്ടിയതാണ്. നോക്കൂ, പിന്നെ ഇവിടെ ഒന്നാമത് ഇത് പലിശക്കും നികുതിക്കും മുമ്പുള്ള ലാഭം. പലിശ ഇവിടെ നികുതിക്ക് ശേഷമുള്ള ലാഭം തന്നിട്ടുണ്ട്, നികുതിക്ക് ശേഷമുള്ള ലാഭം തന്നിട്ടുണ്ട്. അതിനോട് കൂടെ എന്ത് കൂട്ടുക? വരുമാന നികുതി കൂട്ടുക. അപ്പോൾ 150,000 കൂടെ ഈ 50,000 കൂട്ടുക. അപ്പൊ നികുതിയായി. ഇനി പലിശ 10% കടപ്പത്രങ്ങൾ എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ പലിശ 400,000 പലിശ 10% എന്ന് പറയുമ്പോൾ അത് 40,000 ആയിരിക്കും. അപ്പോ നോക്ക്, പലിശക്കും നികുതിക്കും മുമ്പുള്ള ലാഭം 150,000 പ്ലസ് 40,000 പ്ലസ് 50,000. 40,000 ഏതാണ്? പലിശയാണ്. 50,000 നികുതിയാണ്. അങ്ങനെ 240,000. അതുപോലെ മുതൽ മുടക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഈ 400,000, ഈ 100,000, 100,000, ഈ 184,000, അതുപോലെ 400,000, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് 1,84,000. 1,84,000 ഇത് ചെയ്താൽ ഇൻറ്റു 100. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടും, ഇൻറ്റു ഇത് ഡിവൈഡ് ചെയ്യും, എന്നിട്ട് കിട്ടുന്നത് ഇൻറ്റു 100. ദാ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് 22. മനസ്സിലായല്ലോ, സംശയമൊന്നുമില്ലല്ലോ. ഇനി റിട്ടേൺ ഓൺ നെറ്റ് വർത്താണ്. റിട്ടേൺ ഓൺ നെറ്റ് വർത്ത്, നെറ്റ്വർത്ത് എന്ന് പറഞ്ഞാൽ ഓഹരി ഉടമകളുടെ ഫണ്ടിനാണ് നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. അവർക്ക് കൊടുക്കുന്ന റിട്ടേൺ എത്രയാണ് എന്ന്, എത്ര ശതമാനം റിട്ടേൺ കൊടുക്കുന്നുണ്ട് എന്ന്. അപ്പൊ അതിൽ ഇതെന്താ, നികുതിക്ക് ശേഷമുള്ള നികുതി ഉടമസ്ഥർക്ക് കിട്ടാത്ത പൈസ, ഉടമസ്ഥർക്ക് കിട്ടുന്ന പൈസ. അപ്പൊ പലിശക്കും നികുതിക്കും ശേഷമുള്ള വരുമാനം അത് നമുക്ക് തന്നിട്ടുണ്ട്. 150,000 എന്ന് കൃത്യമായി തന്നിട്ടുണ്ട്. ഇതാ നികുതിക്കും ശേഷമുള്ള ലാഭം ക്വസ്റ്റ്യനിൽ ഉള്ളതാണ്, വർക്കൗട്ട് ചെയ്യൊന്നും വേണ്ട. പിന്നെ ഓഹരി ഉടമകളുടെ ഫണ്ട് എന്തൊക്കെയായിരിക്കും? ഓഹരി ഉടമകളുടെ ഫണ്ട് ക്വസ്റ്റ്യനിൽ നോക്കാം, അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കണം. അത് ഇതാ ഓഹരി ഉടമകളുടെ ഫണ്ട്, സാധാരണ ഓഹരി ഉടമകളുടെ ജനറൽ റിസർവ്, അതുപോലെ മുൻഗണന ഓഹരികൾ കൂടെ വേണമെങ്കിൽ കൂട്ടാം. നോക്കാം, ഇതാ ഓഹരി ഉടമകളുടെ ഫണ്ട്, രണ്ട് ഓഹരി ഉടമകളും അതുപോലെ റിസർവും ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് കിട്ടുന്ന ആ സംഖ്യ 684,000. അപ്പോൾ കണ്ടു, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടെത്തിയല്ലോ. നികുതിക്കും പലിശക്കും ശേഷമുള്ള ലാഭം, ബിസിനസ്സിൻ്റെ ലാഭം ഡിവൈഡ് ബൈ ഓഹരി ഉടമകളുടെ ഫണ്ട് ഇൻറ്റു 100. അപ്പോൾ ഓഹരി ഉടമകളുടെ ഫണ്ട് എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ തരം ഓഹരികളും ഉൾപ്പെടും എന്ന് ശ്രദ്ധിക്കുക. ചോദ്യത്തിൽ നോക്കൂ, ഇതാ 40,000, 100,000, 184,000 കൂട്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഓഹരി ഉടമകളുടെ ഫണ്ട് കാണുന്നത്. ഇനി ഏണിംഗ് പെർ ഷെയർ, ഏണിംഗ് പെർ ഷെയർ പറയുമ്പോൾ അത് സാധാരണ ഓഹരി ഉടമകളുടേത് മാത്രം എടുക്കാൻ പാടുള്ളൂ. അവിടെ മുൻഗണന ഓഹരി ഉടമകളുടേത് എടുക്കരുത്. അത് കാരണം എന്താ വെച്ചാൽ, മുൻഗണന ഓഹരി ഉടമകൾക്ക് ഒരു നിശ്ചിത റിട്ടേൺ ആണ് നൽകുക. അതായത് അവിടെ നോക്കൂ, ഇവിടെ ചോദ്യത്തിൽ 12% മുൻഗണന ഓഹരികൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ മുൻഗണന ഓഹരികളുടെ വരുമാനം 12%. അപ്പോൾ പിന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് സാധാരണ ഇതിൽ പെട്ടതല്ല. അതുകൊണ്ട് ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുമ്പോൾ, ചോദ്യം നോക്കുക, ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുമ്പോൾ സി, ഏണിംഗ് പെർ ഷെയർ സാധാരണ ഓഹരി ഉടമകൾക്കുള്ള ലാഭം ഡിവൈഡ് ബൈ സാധാരണ ഓഹരി ഉടമകളുടെ എണ്ണം. അപ്പോൾ സാധാരണ ഓഹരി ഉടമകൾക്ക് എത്രയാണ് ലാഭം കിട്ടുക?
അതും വേണമല്ലോ കാണുക. അത് കാണുന്നത് നോക്കൂ, ബിസിനസിൻ്റെ നികുതിക്ക് ശേഷമുള്ള ലാഭം 150,000 ഈ ലാഭത്തിൽ നിന്ന് മുൻഗണന ഓഹരി ഉടമകൾക്കും പൈസ കൊടുക്കണം, അതുപോലെ സാധാരണ ഓഹരി ഉടമകൾക്കും പൈസ കൊടുക്കണം, അതായത് ലാഭം കൊടുക്കണം. അപ്പോൾ ഇവർക്ക് എത്ര, ഈ മുൻഗണന ഓഹരി ഉടമകൾക്ക് എത്ര ലാഭം കൊടുക്കും? ഈ 100,000 ലാഭം കൊടുക്കും. അപ്പോൾ 12% ലാഭം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ 12% 12,000 രണ്ട് പൂജ്യം അങ്ങോട്ട് വെട്ടിയിട്ട് 12 കൊണ്ട് ഗുണിക്കുക, അപ്പോഴാണ് ആ പേഴ്സൻറ്റേജ് കിട്ടുക. 100,000 എന്ന് പറയുമ്പോൾ 100,000 × 12% 12,000 രൂപ. അപ്പോൾ ഈ 150,000 നിന്നും 12,000 രൂപ കുറക്കണം. അത് ആർക്ക് കൊടുക്കേണ്ട ലാഭവിഹിതമാണ്? മുൻഗണന ഓഹരി ഉടമകൾക്ക് കൊടുക്കേണ്ട ലാഭവിഹിതമാണ്. അപ്പോൾ 12,000 പോയാൽ 150,000 നിന്ന് 12,000 പോയാൽ 138,000. 138,000 നമ്പർ ഓഫ് ഓഹരികൾ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമ്പർ ഓഫ് ഓഹരികൾ ഏതാണ്? 40,000 രൂപ ഓഹരി ഉണ്ട്, അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇത് 40,000 ഓഹരികളുണ്ട്. ഇനി നോക്കൂ, ഉത്തരത്തിലേക്ക് നോക്കൂ. ഉത്തരത്തിൽ ഏണിംഗ് പെർ ഷെയർ ആണ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഏണിംഗ് പെർ ഷെയർ 138,000. അപ്പോൾ 150,000 നിന്ന് ആ പറഞ്ഞ 12,000 കുറച്ചു, കിട്ടിയ 138,000 ഹരിക്കണം 40,000 ഷെയറുകൾ ഇസിക്കൽ ടു 3.45. ഇതാണ് ഒരു ഷെയറിന് മുകളിൽ 3 രൂപയും 45 പൈസയും കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്താണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങളത് വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ. നെക്സ്റ്റ് ബുക്ക് വാല്യൂ പെർ ഷെയറാണ്. ബുക്ക് വാല്യൂ പെർ ഷെയർ സാധാരണ ഓഹരി ഉടമകളുടെ ഫണ്ട് ഡിവൈഡ് ബൈ സാധാരണ ഓഹരി ഉടമകളുടെ എണ്ണം എന്നാണ്. സാധാരണ ഓഹരി ഉടമകളുടെ ഫണ്ട് എന്ന് പറയുന്നത് ഇവിടെ നോക്കൂ, സാധാരണ ഓഹരി ഉടമകളുടെ ഫണ്ട് എന്ന് പറയുന്നത് 1,400,000 രൂപ. ഇത് സാധാരണ ഓഹരി ഉടമകളുടേതാണ്. പിന്നെ ജനറൽ റിസർവും സാധാരണ ഓഹരി ഉടമകളുടേതാണ്, അല്ലാതെ അത് മുൻഗണന ഓഹരി ഉടമകളുടേതല്ല. അവർക്ക് ഒരു നിശ്ചിത വരുമാനം എപ്പോഴും കൊടുക്കണം. അപ്പോൾ 400,000 ഉം 184,000 ചേർന്നാൽ 584,000 കിട്ടും. അതാണ് ആകെ ഓഹരി ഉടമകളുടെ ഫണ്ട് ഡിവൈഡ് ബൈ ഓഹരി ഉടമകളുടെ എണ്ണം. എത്ര ഓഹരികളുണ്ട്? ഓഹരികളുടെ എണ്ണം അത് എത്ര ഉണ്ട്? 40,000. നേരത്തെ കണ്ടില്ലേ 40,000? ഈ 400,000 നിന്ന് ഒരു 0 പോയപ്പോൾ 40,000 കിട്ടിയല്ലോ. അതാണ് ഉത്തരത്തിലേക്ക് നോക്കൂ. ബുക്ക് വാല്യൂ പെർ ഷെയർ സാധാരണ ഓഹരി ഉടമകളുടെ ഫണ്ട് ഡിവൈഡ് ബൈ സാധാരണ ഓഹരികളുടെ എണ്ണം. സാധാരണ ഓഹരി ഉടമകളുടെ ഫണ്ട് നേരത്തെ പറഞ്ഞു 400,000 റിസർവാണിത്, 584,000. അങ്ങനെ ബുക്ക് വാല്യൂ പെർ ഷെയർ കാണുന്നത് 584,000 ഡിവൈഡ് ബൈ 40,000 = 14. ഒരു ഷെയറിൻ്റെ വില ബുക്ക് വാല്യൂ അനുസരിച്ച് 14.60 ബുക്ക് വാല്യൂ അനുസരിച്ച് 14.60. ഇനി പ്രൈസ് ഏണിംഗ് അനുപാതമാണ് നമ്മളോട് കാണാൻ പറഞ്ഞുള്ളത്. പ്രൈസ് ഏണിംഗ് അനുപാതം ഓഹരി ഉടമകളുടെ കമ്പോള വില ഓഹരികളുടെ കമ്പോള വില എന്ന് പറഞ്ഞാൽ നമ്മള് ഫോർമുല പഠിച്ചപ്പോൾ ഈ കമ്പോള വില എന്നല്ല പറഞ്ഞത്, മാർക്കറ്റ് വില എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. ഓഹരി ഇതാണ് നമ്മൾ നോട്ട് പഠിച്ച സമയത്ത് പ്രൈസ് ഏണിംഗ് അനുപാതം. അതിന്റെ ഫോർമുല എന്താ? ഓഹരി ഉടമകളുടെ വിപണി വില, മാർക്കറ്റ് വില, അതിനല്ലേ കമ്പോള വില എന്നും പറയാം. അപ്പൊ ഓഹരി ഉടമകളുടെ കമ്പോള വില ചോദ്യത്തിൽ നോക്കൂ. ഓഹരി ഉടമകളുടെ, നമ്മുടെ ചോദ്യമാണിത്, ഓഹരി ഉടമകളുടെ കമ്പോള വില 34 രൂപ. അപ്പൊ ഇതാണ് കമ്പോള വില. ഇനി ഓഹരി, ഒരു ഓഹരിക്കുള്ള ലാഭം നമ്മൾ ഏണിംഗ് പെർ ഷെയർ കണ്ടല്ലോ, അതാണ് ഒരു ഓഹരി ഉടമകൾക്കുള്ള ലാഭം. അത് 3.4 ഇൻറ്റു പെർസെൻറ്റേജ്, 3.4 3.5 4.5 4.5
ഇതും ചെയ്ത് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിലെ എല്ലാ റേഷ്യോസും പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഇതൊന്ന് സ്വന്തമായിട്ട് വർക്കൗട്ട് ചെയ്ത് നോക്കുക. നമുക്ക് ഈ ചാപ്റ്റർ അവസാനിച്ചിട്ടുണ്ട്. അടുത്ത ചാപ്റ്റർ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങളിതിൻ്റെ സ്വയം വിലയിരുത്തൽ ചോദ്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എന്നാൽ കാര്യങ്ങൾ ക്ലിയർ ആകും. ഈ പ്രവർത്തനം ചെയ്ത് നോക്കുക.